ഇന്ന് ജൂലൈ 1 രക്തസാക്ഷിയായ വിശുദ്ധ ഒലിവർ പ്ലങ്കറ്റ് മെത്രാണ്ടി തിരുനാൾ ദിനം. 1629 ഒലിവർ പ്ലങ്കറ്റ് അയർലൻഡിൽ ഒരു പ്രഭു കുടുംബത്തിൽ ജനിച്ചു. ഫാദർ പാട്രിക് പ്ലങ്കറ്റിൻ്റെ കീഴിൽ അദ്ദേഹം ലത്തീനും ഗ്രീക്കും പഠിച്ചു. ഐറിഷ് ഐക്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി നിരന്തരം ആഹ്വാനം നൽകിയിരുന്ന ഫാദർ പീറ്റർ സ്ക്രാമ്പിയോടുകൂടെ അദ്ദേഹം റോമായും ബെൽജിയവും ദർശിച്ചു. റോമായിൽ വച്ച് വീണ്ടും അദ്ദേഹം ലത്തീൻ പഠിച്ചു. 8 കൊല്ലത്തെ ദൈവശാസ്ത്ര പഠനത്തിന് ശേഷം 1654 വൈദിക പട്ടം സ്വീകരിച്ചു. 15 വർഷവും കൂടി ഫാദർ സ്ക്രാമ്പിയുടെ കീഴിൽ ഓറട്ടോറിയൻ വൈദികരുടെ കൂടെ താമസിച്ച് പ്രപ്പഗാന്ത കോളേജിൽ സന്മാർഗ ദൈവശാസ്ത്രം പഠിപ്പിച്ചുകൊണ്ടിരുന്നു. 1669 ഒലിവർ പ്ലങ്കറ്റ് ആർമാഗ് അതിരൂപതയുടെ മെത്രാപുരുത്തിയായി നിയമിക്കപ്പെടുകയും 30 നവംബർ ബെൽജിയത്ത് വച്ച് അഭിഷിക്തനാവുകയും ചെയ്തു. ക്ലേശകരമായ യാത്രയ്ക്ക് ശേഷം 1670 മാർച്ചിൽ അതിരൂപത ഭരണം ഏറ്റെടുത്തു. ജൂൺ മാസത്തിൽ ഐറിഷ് മെത്രാൻമാരുടെ സമ്മേളനം ആർച്ച് ബിഷപ്പ് പ്ലങ്കറ്റിൻ്റെ അധ്യക്ഷതയിൽ ഡബ്ലിനിൽ നടന്നു. 1672 വരെ സമാധാനത്തിൽ കാര്യങ്ങൾ നീങ്ങി. അക്കൊല്ലം ആർത്തർ കാപ്പൻ വൈസ്രോയിയായി. സഭാമർദ്ദനം വീണ്ടും ആരംഭിച്ചു. സ്കൂളുകളെല്ലാം അടച്ചു. മെത്രാൻമാർ അരമനകൾ ഉപേക്ഷിച്ച് രഹസ്യ ജീവിതം ആരംഭിച്ചു. അവർക്ക് പരസ്യമായി യാത്ര ചെയ്യാനോ ദിവ്യകർമ്മങ്ങൾ നടത്താനോ പാടില്ലായിരുന്നു. അക്കാലത്ത് ഉണങ്ങിയ റൊട്ടി പോലും കിട്ടുക ദുസ്സാധ്യമായിരുന്നു. ആർച്ച് ബിഷപ്പ് പ്ലങ്കറ്റും വാട്ടർഫോർഡ് ബിഷപ്പ് ഡോക്ടർ ബ്രണ്ണനും താമസിച്ചിരുന്ന വീട് വൈക്കോൽ മേഞ്ഞതും നക്ഷത്രങ്ങൾ വീട്ടിനകത്തു നിന്ന് കാണാവുന്നതുമായിരുന്നു. എങ്കിലും അവർ അജഗണത്തെ ഉപേക്ഷിച്ചു പോയില്ല. കത്തോലിക്ക സഭാ സ്വാതന്ത്ര്യത്തിന് വേണ്ടി 1678 ഇംഗ്ലണ്ടിൽ നടത്തിയ ഒരു വിപ്ലവത്തോടെ ഐറിഷ് മർദ്ദനത്തിന് മൂർച്ചകൂടി. 1679 ഡബ്ലിൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ടാൽബ്ലട്ടും മീത്തിലെ ബിഷപ്പ് പാട്രിക് പ്ലങ്കറ്റും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആർച്ച് ബിഷപ്പ് പ്ലങ്കറ്റ് 70,000 ഫ്രഞ്ച് യോദ്ധാക്കളെ വരുത്തി സ്വാതന്ത്ര്യ സമരം നടത്താൻ പോവുകയാണെന്ന് ചില ശിക്ഷകൾക്ക് വിധേയരായിരുന്ന വൈദികർ പറഞ്ഞു വരുത്തി. ഈ കുറ്റത്തിന് ആർച്ച് ബിഷപ്പ് പ്ലങ്കറ്റിനെ വധിക്കാൻ തീരുമാനമുണ്ടായി. 50-ാം സങ്കീർത്തനം ചൊല്ലി ആർച്ച് ബിഷപ്പ് മരണം കൈവരിച്ചു. 1975 ആറാം പൗലോസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനെന്ന് പ്രഖ്യാപനം ചെയ്തു. നീതിക്ക് വേണ്ടി പീഡകൾ സഹിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. സ്വർഗരാജ്യം അവർക്കുള്ളതാകുന്നുവെന്ന് ആർച്ച് ബിഷപ്പ് പ്ലങ്കറ്റിൻ്റെ ജീവിതം ഉദാഹരിക്കുന്നു.